ഹലോ ഗൈസ്, എൻ്റെ ഒരു പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകാൻ വന്നത് കന്യാർക്കയം എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. പോതിയരവള ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് എടുത്തിട്ടാണ് പോകേണ്ടുള്ളത്. കുറച്ച് ദൂരമുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ഇനി വീഡിയോയിൽ മനസ്സിലാവും. അപ്പോൾ ഗൈസ്, നമ്മളങ്ങോട്ട് പോവുകയാണ്. ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. ഇവിടെ നിന്ന് ലെഫ്റ്റ് ഇറങ്ങിയാണ് നമുക്ക് പോകേണ്ടത്. ഈ വഴി സ്ട്രെയിറ്റാണ് പോകേണ്ടത്. ഞാനൊന്നുകൂടെ വഴി ക്ലിയർ ചെയ്താം. അഞ്ചൽ കാഞ്ഞിരത്തുമൂട് കടയ്ക്കൽ റോഡാണ്. അവിടെ നിന്നാണ് നമുക്ക് പോതിയാറുവിള റോഡിൽ നിന്ന് ലെഫ്റ്റ് ഇറങ്ങിയിട്ടാണ് നമുക്ക് ഈ സ്പോട്ടിലേക്ക് പോകേണ്ടത്. മെയിൻ റോഡിൽ നിന്നും ഒരു 1/2 കിലോമീറ്റർ മുന്നിലേക്ക് വന്നിട്ട് വീണ്ടും ഒരു ലെഫ്റ്റ് എടുത്തിട്ടാണ് നമുക്ക് നമ്മുടെ സ്പോട്ടിലേക്ക് പോകേണ്ടുള്ളത്. അപ്പോൾ ഗായ്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗായ്സ്, ഇനി കുറച്ച് ഓഫ് റോഡൊക്കെയാണ്. ഈ റോഡ് ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. നമ്മൾ പോകുന്ന ആ സ്ഥലത്തേക്കുള്ള റോഡുകൾ ഒരു കൊക്കൊക്കെ താണ്ട് ഇങ്ങനെ പറന്ന് പോകുന്നു. അങ്ങനെ അടുത്ത നമ്മൾ എണ്ണപ്പന തോട്ടത്തിലേക്ക് അങ്ങോട്ട് കയറുകയാണ്. ഫുൾ എണ്ണപ്പനയാണ്. ഒരു ഗേറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ചെറിയൊരു പാലം ഉണ്ട് ഇവിടെ. അടുത്ത ഓഫ് റോഡിങ് നമ്മളെ പയ്യന്മാർ 2-3 പേര് ഇവിടെ ഇങ്ങനെ നിൽപ്പുണ്ട്. അവന്മാർ ഇവിടെ വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. ഇവിടെ ഒരു പാലമുണ്ട്. അങ്ങനെ അടുത്തൊരു പാലത്തിലേക്ക് എത്തി. അവിടെ ഫോട്ടോ ഒക്കെ എടുക്കുന്ന അവന്മാർ. അപ്പോൾ ഗായ്സ്, ഇവിടെ നിന്ന് നമ്മൾ അങ്ങോട്ട് പോവുകയാണ് അടുത്ത നമ്മുടെ സ്ഥലത്തേക്ക്. നല്ല ഓഫ് റോഡാണ്. നല്ല കുലുങ്ങി വേണം പോവാൻ. എണ്ണപ്പനത്തോട്ടത്തിനകത്തുകൂടെ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. അതിൻ്റെ പൊളി ഡ്രൈവാട്ടാ. ഉള്ള കുണ്ടും കുഴിയൊന്നും അവൻ നോക്കുന്നില്ല. അവ ഉള്ള എല്ലായിടത്തും ഇട്ട് മുമ്പായി ാണ് വരുന്നത്. അതിൻ്റെ ബാക്ക് ഷെഫീറും പിന്നെ നമ്മുടെ അഫ്സലും വരുന്നുണ്ട്. ഗായ്സ്, ഒരു ഓഫ് റോഡ് വണ്ടി ജീപ്പ് കിടക്കുന്നുണ്ടോ? ഇവിടെ വേറെ ഒരു ഓട്ടോയും ഒക്കെ കിടപ്പുണ്ട്. നമ്മുടെ സജിനും സുഹൈലും നിൽക്കുന്ന അങ്ങോട്ട് നടക്കുകയാണ്. നമ്മൾ മെയിൻ സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ വണ്ടി ഒരു സ്ഥലത്ത് സൈഡാക്കിയിട്ട് നമ്മൾ കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ നമ്മളങ്ങോട്ട് നടക്കുകയാണ്. സുഹൈലും സജിനുമാണ് ഫ്രണ്ട് നടക്കുന്നത്. ബാക്കി 2 പേര് അവന്മാർ ഫ്രണ്ടേ പോയി. അപ്പോൾ ഗായ്സ്, നമ്മൾ കന്യാർക്കയത്തിലെത്തി. ഇതാണ് കന്യാർക്കയം സ്പോട്ട്. നമ്മുടെ ചെക്കന്മാരെല്ലാം ഇവിടെ ഉണ്ട്. ആണ്ടേ കുറച്ചുകൂടി അങ്ങോട്ട് പോകാനുണ്ട്. ഗായ്സ്, നമ്മൾ എത്തി കന്യാർക്കയം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ആ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാ, പൊള്ളിയല്ലേ?
അപ്പോൾ ഗായ്സ് നമ്മുടെ ചെക്കന്മാരെല്ലാം നാണ്ട് ഇവിടെ ഉണ്ട്. ആണ്ടെ എല്ലാവരും നന്നുണ്ടാ. സുഹേൽ എന്തൊക്കെയോ കാണിക്കുകയാണ്. അല്ലല്ല സ്ലോ ഒന്നുമല്ല. അപ്പോൾ ഗായ്സ് ഇനി നമ്മളങ്ങോട്ട് അതിൻ്റെ മേളിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇനി ബാക്കി അവിടെ ചെന്നിട്ട് കാണാം. ആദ്യമേ അഫ്സിൽ പോയി അവിടെ സ്ഥലം പിടിച്ചിട്ടുണ്ട്. നമ്മുടെ സച്ചിനും എൻ്റെ ബാക്കേ പോന്ന്, അതിൻ്റെ പുറമെ ഞാനും ഉണ്ട്. ഇതാണ് സ്ഥലം കേട്ടാ, രക്ഷയില്ല കേട്ടാ, ഒന്നും പറയാനില്ല, പൊള്ളി തന്നെ. വഴക്കന്മാരൊക്കെ ഇങ്ങനെ ഇവിടെ റെസ്റ്റ് ചെയ്യാണ് കേട്ടാ. അപ്പൊ സജിനെ എങ്ങനെയുണ്ട്? സ്ഥലമൊക്കെ എങ്ങനെയുണ്ട്? പൊളിയാണോ? ഒന്നും പറയാനില്ല, പൊളി വൈബാണോ? തെറ്റല്ലേ? നമ്മുടെ സുഹേലൊക്കെ ഇവിടെ നേരത്തെ വന്നിട്ടുണ്ട്. സുഹേലുണ്ട്, ഷഫീറുണ്ട്, അവന്മാരെല്ലാം നേരത്തെ വന്നിട്ടുള്ളതാണ്. നമ്മളാദ്യമായിട്ടാണ് ഇവിടെ എത്തുന്നത്. സ്ഥലം പൊളിയാണ്. അപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങുക. ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് സജിനൊക്കെ ചാടി പോകുന്നുണ്ട്. ബാക്കിയുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.